നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള ചാമരി നീർദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷഡ്രസ കുക്കിംഗ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മില്ലറ്റ്സിൻ്റെ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആകെ കൂടി 8 തരം മില്ലറ്റ്സ് ആണുള്ളത്. കമ്പം, ചോളം, റാഗി, തിന, കൂവരക്, ചാമ, വരക്, കവടപ്പുല്ല്. ഈ മില്ലറ്റ്സ് ഡയബറ്റിക് പേഷ്യൻറ്റിന് ഒരു ഉത്തമ ആഹാരമാണ്. മാത്രമല്ല വെയ്റ്റ് ലോസിനും കൂടി വളരെ നല്ലതാണ്. ഈ മില്ലറ്റ്സിൽ നമ്മളിന്ന് ചാമ അരിയുടെ ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മുത്തശ്ശിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഈ ചാമ അരി കൊണ്ടുള്ള ഒരു നീർദോശ സാധാരണയായിട്ട് എല്ലാവരുടെയും വീട്ടിൽ അരിയുടെ നീർദോശയാണ് ഉണ്ടാക്കുന്നത്. നീർദോശ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ മംഗലാപുരം കാസർഗോഡ് ഭാഗത്ത് മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് നീർദോശ. അരിയും തേങ്ങയും നല്ല നൈസായിട്ട് അരച്ചിട്ട് മാവ് വളരെ ലൂസാക്കി നീര് പോലെ, അതായത് വെള്ളം പോലെ ആക്കിയിട്ട് ലേസ് പോലെയാണ് ഈ ദോശ നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ കിട്ടുക. വളരെ ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്. അതേമാതിരി നമുക്ക് ചാമ അരിയുടെയും നീർദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ചാമ അരി. ഞാനിപ്പോൾ 1 കപ്പ് ചാമ അരി എടുത്തിട്ടുണ്ട്. ഈ ചാമ അരി അൺപോളിഷ്ഡാണ്, അതുകൊണ്ടാണ് ഇതിന് നല്ല കളറില്ലാത്തത്. അതേ എങ്കിൽ പോളിഷ്ഡ് ആണെങ്കിൽ നല്ല വൈറ്റ് കളർ പച്ചരി പോലെയുള്ള ചാമ അരി ഉണ്ടാവും. പിന്നെ വേണ്ടത് തേങ്ങ, ഉപ്പ്. 3 ഐറ്റം മാത്രമേ വേണ്ടൂ നമുക്കിത് ഉണ്ടാക്കാൻ. ഈ ചാമ അരി അൺപോളിഷ്ഡ് ആയതുകൊണ്ട് ഒരു 5-6 മണിക്കൂറെങ്കിലും കുതിർക്കണം. എന്നാൽ പോളിഷ്ഡ് ആണെങ്കിൽ ഒരു 2 മണിക്കൂർ കുതിർത്താൽ മതിയാകും. ഇനിയിപ്പോൾ നമുക്ക് ഈ കഴുകി വൃത്തിയാക്കിയെടുത്ത ചാമ അരി, പിന്നെ അതിനാവശ്യമായ തേങ്ങ. ഇതിൻ്റെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് നല്ല നൈസാക്കിയിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരി പാടില്ല. ഇങ്ങനെ കുതിർത്ത ചാമരി മുഴുവനും ബാച്ച് ബൈ ബാച്ചാക്കി അരച്ചെടുക്കുക. എന്നിട്ട് മിക്സി നല്ലപോലെ കഴുകി നമുക്ക് എത്ര വെള്ളം വേണോ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാവ് നല്ല ലൂസാക്കി കൊടുക്കുക. ഒരു ദോശക്കല്ല് ചൂടാക്കി അല്പം വെളിച്ചെണ്ണ പുരട്ടി ഒരു തവി മാവ് എടുത്ത് ഒഴിച്ചു കൊടുക്കണം. പരത്തി കൊടുക്കുകയല്ല, ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമുക്കിങ്ങനെ ഒരു നെറ്റ് പോലെയുള്ള ദോശ കിട്ടുള്ളൂ. പിന്നെ 1 മിനിറ്റ് മൂടി വെക്കുക. അപ്പോഴേക്കും ദോശ റെഡിയായി വെന്തിട്ടുണ്ടാവും. ഇതിപ്പോൾ അൺപോളിഷ്ഡ് ആയതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ നല്ല വൈറ്റ് കളറുള്ള ദോശ റെഡിയാവും. ടേസ്റ്റിന് രണ്ടിനും വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. കളറിന് മാത്രമേ വ്യത്യാസം കാണുള്ളൂ. അൺപോളിഷ്ഡ് ആണ് ആക്ച്വലി നല്ലത്. ഇതാ നമ്മുടെ ചൂട് ചാമരി നീർദോശ ഇവിടെ റെഡിയായി. ഇതിന് സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ചട്നി ഉണ്ടാക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും സ്പൈസി കറി നല്ല കോമ്പിനേഷനാണ്. ഞാനിവിടെ ഒരു വൈറ്റ് ബീൻസിൻ്റെ കറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമസ്കാരം.